Hi friends, Sonal Sajith YouTube channel welcome. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് എങ്ങനെ നമ്മുടെ വീട്ടിലെല്ലാം ഉണ്ടാവുന്ന ഇതേപോലത്തെ വർക്ക് ആവാത്ത LED ബൾബെല്ലാം സിമ്പിൾ ആയിട്ട് നമുക്ക് റിപ്പയർ ചെയ്തെടുക്കാം എന്നാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. ഇനി ഇതേപോലത്തെ വീഡിയോസ് ലഭിക്കാനായിട്ട് ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാൻ പോകുന്ന മെത്തേഡ് എന്ന് വെച്ചാൽ ഏറ്റവും സിമ്പിളും അതേപോലെ തന്നെ സേഫായിട്ട് നമുക്ക് റിപ്പയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതൊന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഈ ക്യാപ്പ് നമുക്കൊന്ന് റിമൂവ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ക്യാപ്പ് റിമൂവ് ചെയ്യാനായിട്ട് ഇതേപോലെ തന്നെ വെച്ചിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് ഞാൻ തട്ടി കൊടുക്കുക. എന്നിട്ട് കുറച്ച് സ്ട്രോങ് തന്നെ ഇത് തുറന്നു കൊടുത്താൽ മതിയാവും. അപ്പോൾ തന്നെ അത് ഇളകി വരുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു വർക്കാവാതെ LED ബൾബാണ്. അപ്പോൾ ഇതിൽ കംപ്ലൈൻറ്റ് ചില സമയം ഈ ഒരു LED ബോർഡിനായിരിക്കും, അല്ലെങ്കിൽ ചില സമയം ഇതിൻ്റെ ഡ്രൈവർ ബോർഡിനായിരിക്കും. അപ്പോൾ ഞാൻ ഇതിലെ കംപ്ലൈൻറ്റ് എവിടെയാണെന്നൊന്നും ടെസ്റ്റ് ചെയ്യാൻ നിൽക്കുന്നില്ല, ഡയറക്റ്റായിട്ട് ചേഞ്ച് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഈ ഒരു LED ബോർഡും അതേപോലെ തന്നെ ഡ്രൈവർ ബോർഡെല്ലാം റിമൂവ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ഹീറ്റ് സിങ്കും നമുക്ക് റിമൂവ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഹീറ്റ് സിങ്ക് റിമൂവ് ചെയ്യാനായിട്ട് ഇതിൻ്റെ സൈഡിൽ ചെറിയ രീതിയിൽ ഗ്ലൂവും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അതെല്ലാം നമ്മളൊന്ന് റിമൂവ് ചെയ്ത് കളയാം. ഇതേപോലത്തെ സ്ക്രൂ ഡ്രൈവറായിട്ട് യൂസ് ചെയ്തിട്ട് റിമൂവ് ചെയ്ത് കളയാം. ഇനി ഇതേപോലെ സ്ക്രൂ ഡ്രൈവറായിട്ട് ഈ ഒരു ഗ്യാപ്പിൽ ഇട്ടിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ചില കമ്പനിയിലാണെങ്കിൽ പെട്ടെന്ന് തന്നെ റിമൂവ് ആയി വരും, പക്ഷേ ചില കമ്പനി ഭയങ്കര ടൈറ്റായിട്ട് തന്നെ ഉണ്ടാവും അതിൻ്റെത്. അപ്പോൾ നമ്മൾ സൈഡിലെല്ലാം തട്ടി കൊടുത്തിട്ട് വേണം അത് റിമൂവ് ചെയ്തെടുക്കാൻ. ഇതിപ്പോൾ സിമ്പിളായിട്ട് തന്നെ റിമൂവ് ആയി വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളെ ഹീറ്റ് സിങ്ക് ഇവിടെ റിമൂവ് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഡീസോൾഡർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചില സമയത്ത് നമുക്ക് പെട്ടെന്ന് ഡീസോൾഡർ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഈ ഒരു രീതിയിലാക്കി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഡീസോൾഡർ ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഹീറ്റ് സിങ്ക് ഇവിടെ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ ബാക്ക് സൈഡത്തെ ഇത് നമുക്കൊന്ന് ഡീസോൾഡർ ചെയ്യണം. എന്നിട്ട് ഈ ഒരു ഡ്രൈവർ ബോർഡ് നമുക്ക് റിമൂവ് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഡ്രൈവർ ബോർഡും കാര്യങ്ങളെല്ലാം റിമൂവ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരു ഹോളാക്കി കൊടുത്തിട്ടുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഡീസോൾഡർ ചെയ്തിട്ട് ഹോളാക്കി കൊടുക്കും, അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്തായിട്ട് ഇതേപോലെ ചൂടാക്കി കൊടുക്കും. എന്നിട്ട് ഇതേപോലത്തെ കോമ്പസായിട്ട് യൂസ് ചെയ്തിട്ട് ഒരു ഹോളാക്കി കൊടുക്കുക. അത് പെട്ടെന്ന് തന്നെ ഹോളായി വരുന്നതായിരിക്കും. ഇനി അടുത്തതായിട്ട് വേണ്ടത് ഈ ഒരു ലെങ്ത്തിലുള്ള വയറാണ്. എന്നിട്ട് ഞാൻ ഈ ഒരു ഭാഗത്ത് കോട്ടിങ് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ രണ്ട് വയർ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് സോൾഡർ ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഈ രണ്ട് വയറും ഇവിടെ സോൾഡർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ സോൾഡർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം പറ്റുന്ന രീതിയിൽ തന്നെ ഷേപ്പാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഈ ഒരു ഹീറ്റ് സിങ്ക് ഈ ഒരു LED പാനൽ റിമൂവ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് വേണ്ട ഇതേപോലത്തെ DOB LED ആണ്. അപ്പോൾ ഈ LED എന്ന് വെച്ചാൽ കുറേ വാട്ട്സിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് 9 വാട്ട്സും അതേപോലെ തന്നെ 15 വാട്ട്സിൻ്റെ DOB LED ആണുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ഡ്രൈവർ ബോർഡും കാര്യങ്ങളെല്ലാം ഇതിൽ തന്നെയാണ്, ഈ ഒരു പാനൽ തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഡയറക്റ്റ് 230 ഇത് കണക്ട് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. വേറെ ബോർഡും കാര്യങ്ങളൊന്നും ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു LED പാനലിന് റേറ്റ് വന്നതെന്ന് വെച്ചാൽ 9 വാട്ട്സിന് 15 രൂപയും 15 വാട്ട്സിന് 25 രൂപയാണ് റേറ്റ് വന്നത്. ഇനി ഈ ഒരു പാനൽ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ 9 വാട്ട്സിൻ്റെ ഈ ഒരു LED DOB നമുക്കിവിടെ ഫിറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു DOB LED ഈ ഒരു ഹീറ്റ് സിങ്കിൽ ഫിറ്റ് ചെയ്യുന്നതിനായിട്ട് മുമ്പേ തെർമൽ പേസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കണം. കാരണം ഈ ഒരു DOB LED നല്ല രീതിയിൽ തന്നെ ഹീറ്റാവും. അപ്പോൾ ആ ഒരു ഹീറ്റ് ഈ ഒരു ഹീറ്റ് സിങ്കിലേക്ക് നല്ല രീതിയിൽ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു തെർമൽ പേസ്റ്റ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ തെർമൽ പേസ്റ്റ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നോർമൽ പേസ്റ്റ്, അതായത് നമ്മൾ പല്ല് തേക്കാനൊക്കെ യൂസ് ചെയ്യുന്ന ആ ഒരു പേസ്റ്റ് യൂസ് ചെയ്യാം. അത് യൂസ് ചെയ്തുകൊണ്ട് പ്രോബ്ലം ഒന്നുമില്ല. ഇനി നമുക്കിത് ഇതിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കറക്റ്റ് ഹോൾ നോക്കിയിട്ട് വേണം അവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കാൻ. ഇനി നമ്മൾ സ്ക്രൂ വെച്ച് നമുക്കൊന്ന് നല്ല രീതിയിൽ ടൈറ്റാക്കി കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ ഈ ഒരു രണ്ട് വയർ ഈ ഒരു ഹോൾസിലൂടെ പുറത്തേക്ക് എടുത്തിട്ട് ഈ ഒരു ഭാഗത്ത് നമുക്ക് സോൾഡർ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ ഒരു ഹീറ്റ് സിങ്ക് നല്ല രീതിയിൽ ഇവിടെ ടൈറ്റാക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു വയർ സോൾഡർ ചെയ്യേണ്ടത് ഒന്ന് ഈ ഒരു L എന്ന് പറഞ്ഞ പോയിന്റിലും രണ്ടാമത്തത് ഈ N എന്ന് പറഞ്ഞ പോയിന്റിലാണ് നമ്മൾ സോൾഡർ ചെയ്യേണ്ടത്. അപ്പോൾ അവിടെ നമുക്ക് സോൾഡർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു പിന്നെ Nലും കണക്ട് ചെയ്യുക, അടുത്ത പിന്നെ Lലും കണക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു വയർ ഇവിടെ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പ്ലഗ് എടുത്തിട്ടുണ്ട്. നമുക്ക് സ്വിച്ച് ഇട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മൾ LED ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നല്ല ബ്രൈറ്റ്നസ് തന്നെ ഇവിടെ ലഭിക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ചെറിയ രീതിയിൽ ഇവിടെ ഫ്ലിക്കറിങ് കാണാൻ സാധിക്കും. അതെന്ന് വെച്ചാൽ LED-ൻ്റെ പ്രോബ്ലം അല്ല, അതെന്ന് വെച്ചാൽ ഈ ഒരു ക്യാമറേൻ്റെ ഫ്രെയിം പെർ സെക്കൻഡിൻ്റെ പ്രോബ്ലമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഫ്ലിക്കറിങ് കാണുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം മനസ്സിലായിട്ടുണ്ടോ എങ്ങനെ നമ്മൾ വീട്ടിലുണ്ടാവുന്ന വർക്ക് ചെയ്യാതെ LED ബൾബ് സിമ്പിളായിട്ട് റിപ്പയർ ചെയ്തെടുക്കാമെന്ന്. ഇനി നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കാൻ സാധിക്കുന്നതാണ്. എല്ലാത്തിനും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അതേപോലെ തന്നെ നിങ്ങളിത് ചെയ്യുമ്പോൾ സൂക്ഷിച്ചോണം ചെയ്യാൻ വേണ്ടിയിട്ട്, കാരണം 230 നമ്മളിത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികളാരും ചെയ്യാതിരിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. ഇനി ഇതേപോലത്തെ വീഡിയോസ് ലഭിക്കാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്കെന്ന് ഇനി അടുത്ത വീഡിയോ കാണാം.